ഹായ് ഓൾ, വെൽക്കം ടു അവർ ചാനൽ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ റൈഡും ജീവിതത്തിൽ പുതിയ അനുഭവങ്ങൾ നമുക്ക് പകർത്തിത്തരുമെന്ന് പറയുന്നത് വളരെ സത്യമാണ്. ഒരുപാട് തവണ ഞങ്ങൾ മൂന്നാർ പോയിട്ടുണ്ട്, കാറിലും അങ്ങനെ ഒരുപാട് തവണ മൂന്നാർ പോയിട്ടുണ്ട്. പക്ഷേ ബൈക്കിൽ ആദ്യമായിട്ടാണ് മൂന്നാർ പോകുന്നത്. വളരെ ഭയങ്കര രസമുള്ള ഒരു ട്രിപ്പായിരുന്നു ബൈക്ക് റൈഡിൽ. ഞങ്ങൾ പോയ സമയം എന്ന് പറയുമ്പോൾ ജനുവരി ഫസ്റ്റ് വീക്ക് ആ സമയത്തായിരുന്നു ഞങ്ങൾ പോയത്. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം സ്റ്റേ ചെയ്യാം, പിറ്റേ ദിവസം തിരിച്ചു പോരാം, അതായിരുന്നു പ്ലാൻ. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു 4 മണിയൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ സ്റ്റേ ചെയ്യാമെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അങ്ങനെയാണ് വൈഫ് പറഞ്ഞത് ഇങ്ങനെ ഡ്രീം ക്യാച്ച് റിസോർട്ടിനെ കുറിച്ചിട്ട്. അങ്ങനെ പിന്നെ ലൊക്കേഷൻ അങ്ങോട്ട് കിട്ടും, നേരെ വെച്ച് പിടിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രീം ക്യാച്ചസ് റിസോർട്ട് ഞങ്ങൾക്ക് അങ്ങനെ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെങ്ങടേലും അവിടെ പോയിട്ട് വല്ല ട്രീ ഹൗസ് എടുക്കുക എന്നുള്ളൊരു മോഹം ഉണ്ടായിരുന്നു. അങ്ങനെ സെർച്ച് ചെയ്ത് യൂട്യൂബിൽ ഡ്രീം ക്യാച്ചേഴ്സിൻ്റെ ഒരു വ്ളോഗ് കണ്ടു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അങ്ങോട്ട് പോയി നോക്കാം. അങ്ങോട്ട് പോണ റോഡൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു ഇതെങ്ങനെയാണ് അങ്ങോട്ട് എത്തിപ്പെടുക, കുറച്ച് മോശമായിരുന്നു. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു. പിന്നെ ഈ റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത റിസോർട്ടാണ്, അടിപൊളി സംഭവം. ഇത് നൂൽപ്പാലമാണ്. നല്ല രസമാണ് നൂൽപ്പാലം. അങ്ങനെ നമ്മളൊരു സൈഡിൽ നിന്നിട്ട് ആട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കുന്ന ആൾക്കാർ വീഴുന്ന പോലൊക്കെ ആയിട്ട് തോന്നും. ഇത് പൂളിലേക്ക് പോകുന്ന ഒരു പാലമാണ്. റിസോർട്ട് തന്നെ നല്ല ഹൈറ്റിലാണ്, അതിലും ഹൈറ്റിലാണ് അവരുടെ പൂളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂസാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറൊരു ആംബിയൻസാണ് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് അവിടെ, ഒരു 360 ഡിഗ്രി നമുക്ക് എല്ലാ മൊത്തം റൗണ്ട് ചെയ്തിട്ട് കാണാം. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൺസെറ്റും പിന്നെ സൺറൈസും ഒക്കെ അവിടെ നിന്ന് കാണാൻ പറ്റും. ഭയങ്കര ഒരു പ്രത്യേക ആംബിയൻസ് ആയിരുന്നു അവിടെ. നല്ല തണുപ്പായിരുന്നു ഞങ്ങൾ പോയ സമയം. ഫുള്ള് സീനറീസും ഫുള്ള് പച്ചപ്പായിട്ട്. ടീ ആൻഡ് കാർഡമം പ്ലാന്റേഷന് നിറയെ ഉണ്ടായിരുന്നു. നമ്മൾ ചാനൽ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, കീപ് വാച്ചിങ്. പൂളിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ. പൂൾ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. പൂളാണ് അവിടുത്തെ മെയിൻ സംഭവം. പൂളൊരു രക്ഷയില്ല. ശരിക്ക് ഈ പൂള് നിൽക്കുന്നത് തന്നെ നല്ല ഹൈറ്റിലാണ് പൂള് നിൽക്കുന്നത്. അപ്പോൾ ഈ പൂള് നിൽക്കുന്നതും പിന്നെ ആ വ്യൂ, മൗണ്ടെയിൻ വ്യൂ എല്ലാം കൂടി ഭയങ്കര ഒരു ആംബിയൻസാണ്. ഇത് സൺറൈസാണ്. രാവിലെ ഞങ്ങൾ പൂളിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നല്ല തണുപ്പ് വന്നു. രാത്രി തന്നെ ഭയങ്കര തണവായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു രാവിലെ ഇറങ്ങാം. ഞങ്ങളൊന്നും നോക്കില്ല, വെള്ളത്തേക്ക് ചാടി. വെള്ളം കണ്ട പിന്നെ അപ്പം ചാടുന്നു. അതാണ് നമ്മളൊരു പോളിസി. നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ, നല്ല തണവായിരുന്നു ആ സമയത്ത്. നല്ല ഫോട്ടോസ് ഒരുപാട് കിട്ടി. ആ കാണുന്നതാണ് 360 ഡിഗ്രി വ്യൂ. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ട്രീ ഹൗസ്. അവിടെ കുറച്ച് വെറൈറ്റി റൂംസ് ഉണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. നമ്മളങ്ങനെ വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും പോയില്ലല്ലോ, അത് കാരണം നമ്മൾ നമ്മൾ വെറുതെ നമ്മൾ ഫോണിലെടുത്ത വീഡിയോസ് വെച്ചിട്ട് ജസ്റ്റ് ഒരു വ്ളോഗ് പോലെ ആക്കി. കാരണം ഡീറ്റെയിൽ ആയിട്ടുള്ള റൂമിൻ്റെ വീഡിയോസും ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു, ഒന്നും കാണുന്നില്ല ഇപ്പോൾ ഫോണിൽ. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിൽ ഡിന്നർ, ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ, പിന്നെ ക്യാമ്പ് ഫയർ,
ക്യാമ്പ് ഫയർ. അതിൻ്റെ ഒപ്പം തന്നെ ഗിറ്റാർ, അവർ തന്നെ 2 സിംഗേഴ്സ് വന്നിട്ട് ഒരാൾ ഗിറ്റാർ അടിക്കും, ഒരാൾ പാട്ട് പാടും, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ആയിരുന്നു. ഈ ഫ്രഷ് കപ്പിൾസൊക്കെ വന്നിട്ട് ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ക്യാമ്പ് ഫയർ, ഒരുപാട് കപ്പിൾസ് വന്നിട്ട് ഒപ്പം എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനും ഒരു പാട്ടൊക്കെ പാടി. അപ്പോൾ പാട്ടിൽ പറഞ്ഞ പോലെ കബി അൽവിദാനാകണം. Okay, bye bye. See you.